Hello friends, creatorstechworld crazy എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫയർ സെക്യൂരിറ്റി അലാമാണ്. ഫയർ സെക്യൂരിറ്റി അലാം എങ്ങനെ ഉണ്ടാക്കുന്നതിനെ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതിനു മുന്നേ നിങ്ങൾ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്താണ് ബെല്ലൈക്കനെ അമർത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: ഒരു ബസർ, ട്യൂബ് ലൈറ്റിൻ്റെ സ്റ്റാർട്ടർ, പിന്നെ ബാറ്ററി. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് അറിയാൻ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ ഇത് ഉണ്ടാക്കുന്ന വർക്കിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ അടുത്തതായി ബസറിൻ്റെ മൈനസ് ഭാഗം ബാറ്ററിയുടെ മൈനസുമായി ഒന്ന് ബന്ധിപ്പിക്കാം. അതിനുശേഷം മറ്റൊരു വയർ എടുത്തതിനു ശേഷം ബാറ്ററിയുടെ പ്ലസുമായി ബന്ധിപ്പിക്കാം. അതിനുശേഷം നമുക്ക് ഈ സ്റ്റാർട്ടറിൻ്റെ മൂടി റിമൂവ് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റുമ്പോൾ ഇതേപോലെ ഒരു ഫ്യൂസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ സെൻസറായി യൂസ് ചെയ്യാൻ പോകുന്നത്. ഇതിനു വേണ്ടി ഇതിന്മേൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം ഈ റെഡ് വയർ രണ്ടും ഓരോ ലെഗിലായി നമുക്ക് ഘടിപ്പിക്കാം. അപ്പോൾ രണ്ട് ലെഗിൽ നമ്മൾ ഇത് ഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായി ഇവിടെ ഒന്ന് ചൂടാക്കി നോക്കാം. ഇത് ചൂടാക്കുമ്പോൾ സെൻസർ വർക്ക് ചെയ്യുന്നതായി നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ ടെസ്റ്റിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഇനി നമുക്കൊന്ന് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിനായി നമ്മൾ മെഴുകുതിരി കത്തിച്ച് ചൂടാക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ സെൻസർ ചൂടായപ്പോൾ ബസർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രവർത്തനം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ രൂപത്തിലും നിങ്ങളുടെ വീടുകളിലൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഒരു ചെറിയ മാതൃകയാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തന്നത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ഞങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങളെ വീഡിയോക്ക് ഒരു ലൈക്കും കമൻറ്റും നൽകുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടെക്നോളജി വീഡിയോ എത്തുന്നതിന് അബുലിനോടൊപ്പം സൈനിങ് ഓഫ്.